വിചിത്രമായി കരയുന്ന ജീവികളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? കാണുമ്പോൾ പേടി തോന്നുന്ന പല മൃഗങ്ങളുടെയും ശബ്ദം കേൾക്കുമ്പോൾ തമാശയായി തോന്നിയേക്കാം. അത്തരത്തിൽ വിചിത്രമായി കരയുന്ന ചില ജീവികളെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ സമയം കളയാതെ നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്പർ 1, എലിഫന്റ് സീൽസ്. സൗത്ത് ആഫ്രിക്ക, ന്യൂസിലാൻഡ് എന്നിവിടങ്ങളിലാണ് ഇവയെ കൂടുതലായി കണ്ടുവരുന്നത്. കടലാന എന്നറിയപ്പെടുന്ന ഇവ ഇണചേരുന്നതിനു വേണ്ടിയാണ് ശബ്ദമുണ്ടാക്കാറുള്ളത്. എന്നാൽ ഇവയുടെ സൗണ്ട് ആകട്ടെ ഒരു പഴയ മോട്ടോർ എഞ്ചിന്റെ പോലെയാകും. നമ്പർ 2, കണ്ടാമൃഗം. ആനയുടെ ശരീരമായി സാമ്യമുള്ള ഒരു മൃഗമാണ് കണ്ടാമൃഗം. ഇന്ത്യ, ആഫ്രിക്ക എന്നീ രാജ്യങ്ങളിലാണ് ഇവയെ കൂടുതലായും കണ്ടുവരുന്നത്. കാണാൻ ഭീകരനാണെങ്കിലും ചില സമയം ഇവയുടെ സൗണ്ട് കുട്ടികളെ പോലെയാണ്. നമ്പർ 3, മുള്ളൻ പന്നി. കാട്ടിലെ മിക്ക ജീവികൾക്കും വേട്ടയാടാൻ കഴിയാത്ത ഒന്നാണ് മുള്ളൻ പന്നി. കാരണം ഇവയുടെ ശരീരത്തിൽ 30,000-ലധികം മുള്ളുകളുണ്ട്. ഇത് മറികടന്ന് ഈ ജീവിയെ ആക്രമിക്കുക എന്നത് അസാധ്യമായ ഒരു കാര്യമാണ്. എന്നാൽ ഇവയുടെ ശബ്ദം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു ജനിച്ചു വീണ കുട്ടിയുടെ ശബ്ദത്തിന് സമാനമാണ് ഇവയുടെ ശബ്ദം. നമ്പർ 4, ലാഫിംഗ് കുക്കുംബ്ര. ഓസ്ട്രേലിയ എന്ന രാജ്യത്താണ് ഇവയെ കൂടുതലായി കാണപ്പെടുന്നത്. ലാഫിംഗ് കുക്കുംബ്ര എന്ന ഈ പക്ഷിയുടെ സൗണ്ട് ആകട്ടെ 500 മീറ്റർ ദൂരത്തു നിന്നും വരെ കേൾക്കാൻ സാധിക്കും. മാത്രമല്ല ഒരു മനുഷ്യന്റെ പൊട്ടിച്ചിരിക്ക് സമാനമായാണ് ഇവ കരയുന്നത്. നമ്പർ 5, ആർമഡൈൽ. ബ്രസീലിയൻ എന്ന രാജ്യത്താണ് ഇവയെ കൂടുതലായും കണ്ടുവരുന്നത്. ഇവർക്ക് നേരെ അപകടം എന്തെങ്കിലും വരുന്നു എന്ന് തിരിച്ചറിഞ്ഞാൽ ഉടൻ തന്നെ ഒരു ബോള് പരുവത്തിൽ ഇവ ചുരുളുന്നു. ഏകദേശം 6 കിലോഗ്രാം വെയിറ്റും 15 വർഷം ആയുസുമാണ് ഇവയ്ക്കുള്ളത്. കാണുമ്പോൾ ആളിത്തിരി കുഞ്ഞനാണെങ്കിലും ഇവയുടെ സൗണ്ട് ആകട്ടെ ശരീരത്തെക്കാൾ വളരെ വലുതാണ്. നമ്പർ 6, ടാസ്മാനിയൻ ഡെവിൾ. ഓസ്ട്രേലിയയിലാണ് ഇവയെ കൂടുതലായി കണ്ടുവരുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായി കടിക്കാൻ കഴിയുന്ന ഒരു സസ്തനിയാണിവ. ഇവരുടെ ഒരു ബൈറ്റ് കൊണ്ട് മനുഷ്യന്റെ ഒരു എല്ലുവരെ രണ്ടായി ഒടിക്കാൻ സാധിക്കും. വാശിയുള്ള ഒരു കുട്ടിയുടെ കരച്ചിൽ പോലെയാണ് ഇവ കരയുന്നത്. നമ്പർ 7, കാറ്റർപില്ലർ. ഒരു പൂമ്പാറ്റ രൂപാന്തരപ്പെടുന്നതിന് മുൻപുള്ള ഒരു രൂപമാണ് കാറ്റർപില്ലർ. നമ്മുടെയൊക്കെ വീടിന്റെ ചുറ്റുവട്ടങ്ങളിലായി ഇവയെ നാം കണ്ടിട്ടുണ്ടാകും. എന്നാൽ ഇവയുടെ സൗണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ കേട്ടോളൂ. ഇവ മൂക്കുകൊണ്ടോ വായ കൊണ്ടോ ശ്വസിക്കാറില്ല. ഇവരുടെ ശരീരത്തിന്റെ സൈഡിലുള്ള ഹോളുകൾ വഴിയാണ് ഇവ ശ്വസിക്കുന്നത്. ഇത്തരത്തിൽ സൗണ്ട് വരുന്നതും ആ ഹോളുകളിലൂടെ തന്നെയാണ്. നമ്പർ 8, കോവാല ബിയർ. ഓസ്ട്രേലിയയിൽ തന്നെയാണ് ഇവയെ കൂടുതലായും കണ്ടുവരുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ക്യൂട്ടസ്റ്റ് ആയ എനിമലാണ് കോവാല ബിയർ. ഇവർ കഴിക്കുന്ന ഓരോ ചെടിയിലെയും നീരുകൾ ഇവ കുടിക്കുന്നത് കൊണ്ട് ഇവയ്ക്ക് വെള്ളം അധികം ആവശ്യമായി വരുന്നില്ല. ഒരു കുട്ടി ഉറക്കെ കരയുന്നത് പോലെയാണ് ഇവയുടെ സൗണ്ട്. വ്യത്യസ്തമായ ചില 8 മൃഗങ്ങളുടെ വിചിത്രമായ ശബ്ദമാണ് നമ്മൾ ഇപ്പോൾ കേട്ടത്. എന്നാൽ നിങ്ങളുടെ ഒരു ചോദ്യം, ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ ജീവിയുടെ സൗണ്ട് ഏതാണ്? നിങ്ങളുടെ ഉത്തരം എന്തായിരുന്നാലും താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.